ഇന്ന് നമ്മുടെ ഗ്ലാൻസയെ നമ്മളൊന്ന് മോഡിഫിക്കേഷൻ ചെയ്യാൻ പോവുകയാണ്. വണ്ടി എടുത്തിട്ട് ഒന്നും ചെയ്തില്ല എന്ന് കുറച്ച് ഇതുണ്ടായിരുന്നു. സോ കുറച്ച് കാര്യങ്ങൾ ഇന്ന് ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതിനായിട്ട് നമ്മൾ നമ്മുടെ ഗ്രിഡ് 7 എന്ന് പറഞ്ഞ നമ്മുടെ കാർ ആക്സസറി ഷോപ്പ് ചെങ്ങന്നൂരുള്ള കടയിൽ വന്നിട്ടുണ്ട്. ആൻഡ് വണ്ടി ഇവിടെ പണി തുടങ്ങി. ആക്ച്വലി നിങ്ങൾ കാണിച്ചില്ലതേ ഉള്ളൂ. നമ്മൾ ഹോൺ ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പം പുറകിലത്തെ നമ്മുടെ നമ്പർ പ്ലേറ്റിൻ്റെ അവിടുത്തെ ലൈറ്റിൻ്റെ കളർ മാറ്റിയത്. ഇപ്പം നേരത്തെ വാം ലൈറ്റ് ആയിരുന്നു, അത് നമ്മളിപ്പം LED ആക്കുവാണ്. LED ബൾബിലാണ്. ഇപ്പോൾ രാത്രി കാണാൻ നല്ല പ്രീമിയം ഫീൽ ആയിരിക്കും. പിന്നെ നമ്മൾ മാറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഓൾറെഡി നമ്മൾ കമ്പനിയുമായിട്ട് ഒരെണ്ണം ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വിനൈൽ മാറ്റ് ചെയ്യും. അതുപോലെ നമ്മൾ ആംബിയൻ ലൈറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ സീറ്റ് കവർ ചെയ്യുന്നുണ്ട്. മിക്കവാറും സീറ്റ് കവർ ഇന്ന് കാണത്തില്ല, അത് വേറൊരു വീഡിയോ ആയിരിക്കും. കാരണം ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള ആ സാധനം വരണം. ഓൾറെഡി അന്ന് മറ്റേ താഴത്തെ സ്കിപ്പ് ലൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിപ്പോൾ പാർക്ക് ലൈറ്റ് ഇവിടെ LED ലൈറ്റാക്കി ഇവിടെ നമ്പർ പ്ലേറ്റിന് അവിടെ രാത്രി കാണാൻ പൊളിയായിരിക്കും. അവിടെ പണി നടന്നുകൊണ്ട് വന്നപ്പോൾ ഇവിടെ സ്വിഫ്റ്റ് ഡിസയറിന് 70 മാറ്റ് ഇടുന്നുണ്ട്. ഞാൻ അതും കൂടെ കാര്യങ്ങൾ കാണിച്ചു തരാവേ. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞു കണ്ടാ. ഓഹ്, കൊള്ളാമല്ലേ? എങ്ങനെയുണ്ടായിരുന്നു സാധനം എങ്ങനെയുണ്ട്? ആളെന്തി എങ്ങനെയുണ്ട് കണ്ടിട്ട്? എങ്ങനെയുണ്ട് കണ്ടിട്ട്? ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ബീച്ചിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഈ ഒരു രണ്ട് ഡ്യുവൽ ടോൺ പോലെ വന്നപ്പോഴത്തേക്ക് കാണാൻ നല്ല രസമുണ്ട്. കൊള്ളാം. നിങ്ങളെ ഷോപ്പ് ഒന്ന് കാണിച്ചു തരാവേ. പക്ഷേ ഇതാണ് കടയുടെ ഇൻറ്റീരിയർ. കടയൊന്ന് കാണിച്ചു തരാം. ഇവിടെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, പക്ഷേ ഇതിനെപ്പറ്റി പഠിക്കണം കഴിച്ച്. എനിക്ക് കാറ് ഭയങ്കര പ്രാന്താണ്. സോ ആക്സസറീസിനെ പറ്റി പഠിക്കാനാണ് എൻ്റെ ആഗ്രഹം. ഇത് കുറേ കോസ്മെറ്റിക് ചേഞ്ചസ് വരുത്തുന്ന കുറേ സാധനങ്ങൾ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ നോക്കുമ്പോൾ മ്യൂസിക് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട സ്പീക്കറുകൾ, സ്ക്രീന് കാര്യങ്ങൾ. ഗിയറിൻ്റെ നോബൊക്കെ കണ്ടു, കൊള്ളാമല്ലേ? നൈസ്. ഇതിനകത്ത് 1 2 3 4 ഇല്ല, ഇടാൻ പറ്റത്തില്ല. ഓക്കെ. ഇവിടെ നോക്കുമ്പോൾ സീറ്റ് കവർ, വീല്, ഇവിടെ അലോയ് വീലിൻ്റെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ വെക്കുന്ന സ്ഥലം. പിന്നെ എല്ലാം കോസ്മെറ്റിക് ആണ് ഗൈസ്. വണ്ടിയെ കോസ്മെറ്റിക്. നമ്മുടെ വണ്ടി അവിടെ നിന്ന് പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മുടെ വണ്ടിയിൽ നമുക്ക് ആംബിയൻ ലൈറ്റ് വെക്കണം. അതുപോലെ വിനൈൽ ലാമ്പ് വെക്കണം. വിനൈൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതായിരിക്കും നമ്മൾ ഇടാൻ പോകുന്നത് താഴെ. ഓക്കെ. ഇതിൻ്റെ സീറ്റ് അയക്കണം അല്ലേ? അപ്പോൾ സീറ്റ് അയച്ചിട്ട് ഇതിൻ്റെ താഴെയാണ് നമ്മൾ വിനൈൽ ഇടാൻ പോകുന്നത്. ഇതാണ് നമുക്ക് കിട്ടിയ കമ്പനിയിൽ നിന്ന് നമ്മൾ ഷോറൂമിൽ നിന്ന് മേടിച്ച മാറ്റ്. അതിൻ്റെ താഴെ നമ്മൾ വിനൈൽ ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിരിക്കും ഈ സാധനം ഇടാൻ പോകുന്നത്. ഇത് നമ്മുടെ വണ്ടിയുടെ സീറ്റല്ലേ? ഇത് ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഇവിടെ നിന്ന് ഇത് ഊരി. ഓക്കെ. അപ്പോൾ ഇത് ഊരുമ്പോൾ രണ്ടുണ്ട് ഗുണം. നമുക്ക് ആംബിയൻ ലൈറ്റ് ചെയ്യാൻ നേരത്തും നമുക്ക് താഴെ കൂടെ വയറിങ് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ വിനൈൽ ചെയ്യാൻ നേരത്തും അത് യൂസ്ഫുൾ ആവും. സോ ഇത് ഊരുമ്പോൾ ഒരു വെടിക്ക് 2 പക്ഷി നടക്കും. ഗൈസ് ഇവിടെ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഒരു വണ്ടി വന്നേ ഗൈസ്, കാണിച്ചു തരാവേ. ഓ, മോഡിഫൈഡ് ടിയാഗോ. നൈസ്, കൊള്ളാമല്ലേ? ഇത് ഏത് വർഷത്തെ മോഡലാണ്? 2017. ബില്ല് ഡീക്രോം ചെയ്തതോ? ഓക്കെ. ഓക്കെ. പിന്നെ ഇത് ബ്ലാക്ക് ചെയ്തു. സീറ്റ് കവറോ അകത്ത്? ഓ, ഇവിടെ താഴത്തെ സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇത് എത്ര ഇഞ്ച് ടയറാ? 14 ഇഞ്ച് അലോയ്. ഓ, ഇവിടെ ബ്രേക്ക് കാലിപ്പർ റെഡ് കളർ ആക്കിയിട്ടുണ്ട്. അത് വളരെ രസമുണ്ട്. പിന്നെ പുറകിലോട്ട് വരുമ്പോൾ ഇവിടെ കാർബൺ ഫൈബർ, അങ്ങനെയല്ലേ പറയുന്നത്? കാർബൺ ഫൈബർ അടിച്ചിട്ടുണ്ട്. റിയറിലോട്ട് വരുമ്പോഴും നമുക്കിവിടെ നിന്ന് റൂഫ് കാണാം. ആൻഡ് പുറകിൽ പിന്നെ വേറെ ഒന്നുമില്ല. ഇവിടെ ബാഡ്ജിങ് ഒക്കെ എടുത്ത് കളഞ്ഞില്ലേ? ഇവിടെ അങ്ങനെ മോഡിഫൈ ചെയ്ത് അധികം കണ്ടിട്ടില്ല. ഇനി ഇന്റീരിയർ നോക്കാം ഗൈസ്. ഓ, ആംബിയൻ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. ഇത് ഫ്രണ്ടിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ? പുറകിലുണ്ടോ? പുറകിലും ചെയ്തിട്ടുണ്ട്. ആൻഡ് ഗൈസ് ഇവിടെയും എല്ലാം ആംബിയൻ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പുറകിൽ ആംബിയൻ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓ, നൈസ്, കൊള്ളാം. ഇപ്പം വെളിച്ചമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും കാണത്തില്ല. രാത്രി ആകുമ്പോൾ നൈസ് ആയിരിക്കുമല്ലേ? ഇത് ഒറ്റ കളറാണോ അതോ? അല്ല ബ്രോ, RGB ആണ്. ഇത് എത്ര നാളെ ചെയ്തിട്ട്? ഇത് ചെയ്തിട്ട് ഒരു 2 കൊല്ലം. 2 കൊല്ലമായി. ഒരു കുഴപ്പമില്ല. ഓക്കെ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക, അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും ചെയ്യാമല്ലോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. എൻ്റെ സീറ്റെല്ലാം ഊരി മാറ്റി ഗൈസ്. നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഒരു സീറ്റ് ഇവിടെ ഇരിക്കുന്നത്, വേറൊരു സീറ്റ് അവിടെ ഇരിക്കുന്നത്. അകത്ത് ടച്ചിന് പണി നടക്കുന്നു. ഇതെല്ലാം റിമൂവ് ചെയ്യണം ഗൈസ്. ഇത് എത്ര റിമൂവ് ചെയ്തിട്ടാണ്ട് ഇവിടെ വിനയിലിട്ട് തുടങ്ങി. കണ്ടാ?
ഇത് വിനയിലിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ, ഇതാണ് ഗം കേട്ടോ. ഇതിട്ടാണ് നമ്മുടെ വിനയിൽ ഒട്ടിക്കുന്നത്. ഈ ഫ്ലോറിൻ്റെ മുകളിലായിട്ട് ഈ പശ തേച്ചിട്ട് നമ്മൾ വിനയിൽ ഒട്ടിക്കും. ഒട്ടിച്ച് വരുമ്പോൾ ഒരു പ്രത്യേക വിനയിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടം തൊട്ട് അങ്ങ് അറ്റം വരെ കവറായി നിൽക്കും. ഇതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ആംബിയൻ ലൈറ്റും കൂടെ ഫിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ നമ്മൾ ഇഗ്നീഷനെ കൊടുക്കാം അല്ലേ, അതായത് വണ്ടി ഓൺ ആക്കുമ്പോഴേ ലൈറ്റ് കത്തുന്ന രീതിയിൽ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തായിരിക്കും വരുന്നത്. ഇത് വെളിയിൽ കാണാത്ത രീതിയിൽ വെക്കാമല്ലോ അല്ലേ? അതെ, ഇതിൻ്റെ ഇത് സെൻസറാണ്, അത് വെളിയിൽ കാണണം. ഓക്കെ, അത് മാത്രം. അത് മറ്റേ ഡാൻസ് സൗണ്ട് അനുസരിച്ചാവും. ഇതാണ് ഗൈസ് നമുക്ക് ചെയ്യുന്ന ആംബിയൻ ലൈറ്റ്. അതുകൊണ്ട് ഇത്രയും കളറുണ്ട്, 8 കളറുണ്ട്. വെള്ള, മഞ്ഞ, നീല, ബ്ലൂ, പിങ്ക് അങ്ങനെയുള്ള കളറുകൾ. ഇത് കാർ ഇൻറ്റീരിയർ ഡെക്കറേഷൻ അറ്റ്മോസ്ഫിയർ ലൈറ്റ്. ആംബിയൻ ലൈറ്റ് എന്ന് നമ്മൾ ആംബിയൻ ലൈറ്റ് എന്ന് നമ്മൾ പറയുന്ന സാധനം. ഇത് തുറക്കുമ്പോൾ ഒന്നുമില്ല, ആ സാധനങ്ങൾ ഇതിനകത്ത് ഓൾറെഡി ഫിറ്റ് ചെയ്ത് തുടങ്ങി വെച്ച് ലൈറ്റ് ഇപ്പോൾ വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് ഇവിടെ എവിടെ കിടപ്പുണ്ട്. ഞാൻ എല്ലാം വെച്ച് കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാം. അവർ മാറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ, സി യു, ടാറ്റ. നടക്കുന്നില്ല ഗൈസ്, നടക്കുന്നില്ല. പണി തീർന്നിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് അവിടെ സ്റ്റിൽ ഇപ്പോഴും പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം ഏകദേശം 6 മണി കഴിഞ്ഞു. നേരം ഇരുട്ടി തുടങ്ങി. സോ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ട് എന്തൊക്കെയാണ് ചെയ്തത്, അതിന് എത്രയൊക്കെ ആയി എന്ന് ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഇറക്കുമ്പോൾ എന്തായാലും വിഷയമായിരിക്കും. എനിക്ക് ഇൻറ്റീരിയറിൻ്റെ ആ വർക്ക് കണ്ടിട്ട് ഭയങ്കര പ്രീമിയം ആവാനുള്ള ഒരു ചാൻസ് ഞാൻ അവിടെ കാണുന്നു. ആൻഡ് എന്തായാലും ഞാനിത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ സ്റ്റേ സബ്സ്ക്രൈബ്, സ്റ്റേ ട്യൂൺഡ്. ഓക്കെ.